കാർഡമം രജിസ്ട്രേഷൻ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ബഹുജന സമരത്തിനൊരുങ്ങുകയാണ് കർഷക കോൺഗ്രസ്. കർഷകർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പല ആനുകൂല്യങ്ങളും കാർഡമം രജിസ്ട്രേഷൻ ഇല്ലാത്തതുമൂലം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് കർഷക കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രത്യക്ഷ സമര പരിപാടികളിലേക്ക് നീങ്ങുന്നത്. കാർഡമം രജിസ്ട്രേഷൻ പുനരാരംഭിക്കണമെന്ന ആവശ്യവുമായി കർഷക കോൺഗ്രസ് സമരം ആരംഭിക്കുമെന്ന് നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോയി കുന്നുവിള പറഞ്ഞു. ഹൈറേഞ്ചിലെ കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും കൃഷിച്ചെലവുകളുടെ വർധനവും വിളകളുടെ വിലത്തകർച്ചയും മൂലം ഈ രംഗത്ത് തുടരാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കർഷകർ. മുമ്പ് കുരുമുളക്, കാപ്പി, കമുക്, തെങ്ങ്, വാഴ തുടങ്ങിയവയെ ആശ്രയിച്ചുള്ള കൃഷിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ കർഷകരുടെ പ്രധാന ആശ്രയം ഏലകൃഷിയാണ്. കാർഡമം രജിസ്ട്രേഷൻ നടപടികൾ നടന്നിരുന്നു എങ്കിലും കഴിഞ്ഞ 1.5 വർഷത്തിലധികമായി ഇത് റവന്യൂ വകുപ്പ് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതുമൂലം നിരവധി ആനുകൂല്യങ്ങളാണ് കർഷകർക്ക് നഷ്ടപ്പെടുന്നത്. ഏലകൃഷിക്ക് മുമ്പ് നമുക്ക് സ്പൈസസ് ബോർഡ് വഴി വിവിധങ്ങളായ ആനുകൂല്യങ്ങൾ, സബ്സിഡികൾ, ആവശ്യമായ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത്തരം സബ്സിഡികളെല്ലാം നിലച്ചിരിക്കുന്ന സാഹചര്യമാണ്. കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ സമര പരിപാടികളുമായിട്ട് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പ്രക്ഷോഭ നടപടികൾക്ക് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായിട്ട് അടുത്ത ദിവസം കർഷകരുടെ ഒരു കൂട്ടായ്മ വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സ്പൈസസ് ബോർഡിലൂടെയുള്ള സഹായങ്ങൾക്ക് CR നിർബന്ധമാണ്. ഇതിനാൽ നിർത്തിവെച്ച രജിസ്ട്രേഷൻ നടപടികൾ പുനരാരംഭിക്കണം. ഇല്ലാത്ത പക്ഷം കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിക്കുമെന്നും ജോയി കുന്നുവിള പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, നെടുങ്കണ്ടം.